പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ചെയ്യുന്നത് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു റവ കൊണ്ടുള്ള അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. മാവ് റെഡിയാക്കി ഉടനെ തന്നെ നമുക്കിത് ചുട്ടെടുക്കാം. ഇനി നമുക്ക് വളരെ കുറച്ച് സമയം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന സോഫ്റ്റ് അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. അപ്പത്തിന് വേണ്ടിയിട്ട് വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. വറുക്കാത്ത റവയാണെങ്കിലും കുഴപ്പമില്ല. ഒരു കപ്പ് റവ മിക്സിയുടെ ജാറിലേക്ക് മാറ്റുന്നുണ്ട്. ഒരു കപ്പ് റവ കൊണ്ട് 8 മുതൽ 9 വരെ അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അളവ് കുറച്ച് ചേർക്കാം. കുറച്ച് കൂടുതൽ സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കണമെന്നേ ഉള്ളൂ. ഈസ്റ്റ് പെട്ടെന്ന് ഫെർമെൻ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയാണ്. ഇത്രയും ചേരുവകൾ ചേർത്തതിന് ശേഷം ഇത് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. ഒരു 10 സെക്കൻഡ് കറക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പ് ഇളം ചൂടുവെള്ളമാണ്. വെള്ളത്തിൻ്റെ ചൂട് കൂടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവും കൂടിപ്പോകരുത്. ആദ്യം ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഒരു 30 സെക്കൻഡ് നേരം ഇതൊന്ന് അരച്ചെടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ റവയും ബാക്കി ചേരുവകളും നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ ഈസ്റ്റാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു 1/2 മണിക്കൂർ വെക്കാം. ഇതിലും കുറച്ച് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ 1 മണിക്കൂറൊക്കെ ആകുമ്പോഴേക്ക് മാവ് നന്നായിട്ട് പൊങ്ങി വരും. ഓരോരുത്തരും അവരവരുടെ സമയത്തിനനുസരിച്ച് ചെയ്തെടുത്താൽ മതി. 1/2 മണിക്കൂറൊക്കെ ആകുമ്പോഴേക്ക് മാവ് ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരും. ഇതുപോലെ റവയുടെ മിക്സ് തയ്യാറാക്കി വെക്കുമ്പോൾ ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഈ സമയത്ത് വെള്ളം കുറവാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ദോശ ചുടാൻ തുടങ്ങാം. ഒരു ദോശക്കല്ല് നന്നായിട്ട് ചൂടായതിന് ശേഷം തീയൊന്ന് കുറച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മാവെടുത്ത് ഇതുപോലെയൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഒരുപാട് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഇതുപോലെ ഒന്ന് അടച്ചു വെക്കാം. ഒരു സൈഡ് റെഡിയാകുമ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്കിതുപോലെയുള്ള അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സാധാരണ അപ്പത്തിന് കഴിക്കുന്ന ഏത് കറിയും ഇതിന് കോമ്പിനേഷനായിട്ട് കഴിക്കാം. തേങ്ങയൊന്നും ചേർക്കാതെ തന്നെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. എല്ലാവരും ഒരു പ്രാവശ്യം ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇതിഷ്ടപ്പെടും. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.